അപ്പോൾ നമ്മൾ നാഗാർജുന സാഗർ ഡാമിൻ്റെ വ്യൂ പോയിൻ്റ് കണ്ടിട്ട് നമുക്ക് ബോട്ടിങ് കിട്ടാത്തതുകൊണ്ട് നമ്മൾ അടുത്ത് വേറൊരു സ്പോട്ട് വാട്ടർഫോളിൽ വന്നു. അപ്പോൾ നമ്മുടെ അവിടെ നിന്ന് തന്നെ വരുന്ന വെള്ളമാണ് ഇവിടെ കൂടി പോകുന്നത്. എൻ്റെ പേര് എട്ടിപ്പൊട്ടുള്ള വാട്ടർഫോൾ എന്നാണ്. അപ്പോൾ ഇവിടെ നിന്ന് ടിക്കറ്റ് എടുക്കണം. 30 രൂപയുള്ളൂ അഡൾട്ടിന്, 15 രൂപയാണ്, അത് 30 ആക്കി കേട്ടോ. പിന്നെ ചിൽഡ്രൻസിന് 20 ഉള്ളൂ. അപ്പോൾ ടിക്കറ്റ് എടുത്ത് ക്യാമറ അങ്ങോട്ട് അലൗഡാണ്. പിന്നെ അതിൻ്റെ മങ്കി സൂക്ഷിക്കണം, അതിനകത്ത് മങ്കിയുണ്ട്. പിന്നെ പുറത്തെ ഫുഡ് അലൗഡ് അല്ല. പിന്നെ ഇതൊന്നും വലിയ സ്കാനിങ് മറ്റു കാര്യങ്ങളൊന്നും ഇല്ല, നമുക്ക് കയറി പോവാം. പിന്നെ അതിനകത്ത് റെസ്റ്റോറൻറ്റ് ഉണ്ടെന്ന് പറയുന്നുണ്ട് കേട്ടോ. ഈ ഒരു ഗ്യാപ്പ് അകത്തോട്ട് പോകുന്ന റെസ്റ്റോറൻറ്റാണ് AP ടൂറിസം റെസ്റ്റോറൻറ്റ്. ഇതിനകത്ത് ഫുള്ള് ഗാർഡനാണ്. ഗാർഡനിൽ നിന്ന് ലാസ്റ്റ് ചെന്നിട്ട് ഒരു വ്യൂ പോയിൻ്റ് ഉണ്ട്. വാട്ടർഫോളെല്ലാം അവിടെ നിന്ന് കാണാൻ പറ്റുന്നത്. നമ്മളെ ലെഫ്റ്റ് സൈഡിലൊരു വ്യൂ പോയിൻ്റ് ഉണ്ടോ, നല്ല രസമുണ്ടല്ലേ. ഇപ്പം അങ്ങനെ ആൾക്കാരെല്ലാം നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പാപ്പൻ്റെ അടുത്ത് ഒരു കുരങ്ങ് വന്ന് നിൽക്കുക. പോയി. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു വ്യൂ പോയിൻ്റ് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ കയറുന്നത് വാട്ടർഫോളിലേക്കാണ് കേട്ടോ. ഇത് താഴെ നമുക്ക് പോകാൻ പറ്റും, സ്റ്റെപ്പ് ഉണ്ട് താഴോട്ട് പോകാനായിട്ട്. നമ്മൾ താഴോട്ട് പോകുന്നില്ല, നമ്മൾ ജസ്റ്റ് ഇവിടെ നിന്നുള്ള ഫസ്റ്റ് വ്യൂ നോക്കുവാണ്. ഇതാണ് നല്ലൊരു വ്യൂ പോയിൻ്റ് കേട്ടോ. ഡാമിൻ്റെ സ്പിൽവേ ഷട്ടർ മാത്രമേ തുറന്നിട്ടുള്ളൂ, അതുകൊണ്ടാണ് ഇത്ര വെള്ളം കേട്ടോ. അല്ലെങ്കിൽ ഡാമൊക്കെ തുറന്നിരിക്കുന്നെങ്കിൽ ഭയങ്കര വെള്ളമായിരുന്നില്ല. നമുക്കിതിൻ്റെ പഴയ ഫോട്ടോസൊക്കെ നോക്കിയാൽ നമുക്ക് മനസ്സിലാവും ഇതിൻ്റെ ഡാമിൻ്റെ ഈ വാട്ടർഫോളിൻ്റെയൊക്കെ ഒറിജിനൽ വെള്ളം. ഇത് മറ്റേ ഡാമിൽ നിന്ന് പോകുന്ന ഒരു വേയുടെ ഒരു ചെറുത് ഇങ്ങോട്ട് വരുന്നതേ ഉള്ളൂ. ഇവിടെ കുറേ നമുക്ക് ഫാമിലിയായിട്ട് വന്നാൽ കസേരയൊക്കെ പോയി കിടക്കുവാണ്. എന്നാലും നമുക്ക് അത്യാവശ്യം ഗാർഡനിൽ ഇരിക്കാനും മറ്റു കാര്യങ്ങളും ടൈം സ്പെൻഡ് ചെയ്യാനൊക്കെ സ്ഥലമുണ്ട് കേട്ടോ. ഇത് നമ്മളെ തെലുങ്കാന ആന്ധ്ര ബോർഡറാണ് ഈ ഒരു വാട്ടർഫോള്. അതായത് നമ്മൾ തെലുങ്കാനയിലെ ഡാമിൻ്റെ വെള്ളം എടുത്തിട്ട് ആന്ധ്രയിലൊരു വാട്ടർഫോള്. നമ്മൾ എട്ടിപ്പൊട്ടിലെ വാട്ടർഫോളിൽ നിന്ന് ഇറങ്ങി ഇനി അടുത്ത് എവിടെ പോകുന്നുള്ള ആലോചനയിലാണ് കേട്ടോ. അപ്പോൾ ശ്രീശൈലം നല്ലമല ഫോറസ്റ്റ് വഴി താഴെ ഇറങ്ങാൻ പറ്റും, അല്ലാണ്ട് ഇവിടുന്ന് ഡയറക്റ്റ് താഴെ ഇറങ്ങാൻ പറ്റും. അപ്പോൾ എങ്ങനെ താഴെ ഇറങ്ങുന്നുള്ള കൺഫ്യൂഷനിലാണ്. ശ്രീശൈലം പോകണം, നല്ലമലയും പോകണം. 224 കിലോമീറ്റർ ഉണ്ട് ഇവിടെ നിന്ന് കറങ്ങി വരണമെങ്കിൽ. അല്ലെങ്കിൽ ഇവിടെ നിന്ന് ഇങ്ങനെ പോകണമെങ്കിൽ 149 കിലോമീറ്റർ ഉള്ളൂ, ഡയറക്റ്റ് ഇറങ്ങാൻ പറ്റും. അപ്പോൾ ശ്രീശൈലം നല്ലമലയും കിട്ടും. ആ ഫോറസ്റ്റ് ഉള്ളു കവർ ചെയ്യില്ല. ഫോറസ്റ്റ് കവർ ചെയ്യണമെങ്കിൽ ഞാൻ 240 കിലോമീറ്റർ ഞാൻ കറങ്ങണം, എങ്കിലേ എനിക്ക് ഫോറസ്റ്റ് ആദ്യം തൊട്ട് കിട്ടത്തുള്ളൂ. അപ്പോൾ അതിൻ്റെ ഒരു കൺഫ്യൂഷനിലാണ്. എന്നാലും ഇന്ന് പോയാൽ എത്തത്തില്ല. ഞാൻ ഇന്ന് എവിടെയും സ്റ്റേ അടിച്ചിട്ട് നാളെ രാവിലെ എനിക്ക് കയറാൻ പറ്റത്തുള്ളൂ. അവിടെ നാളെ ഫുള്ള് കണ്ട് തീരുമെന്ന് എനിക്കറിയത്തില്ല. നാളെ അവിടെ ഒരു വാട്ടർഫോൾ ഉണ്ട്, അല്ലാണ്ട് ശ്രീശൈലമുണ്ട്, നല്ലമല ഫോറസ്റ്റ് ഉണ്ട്, പിന്നെ കുറച്ച് വ്യൂ പോയിൻറ്റുകളുണ്ട്. എല്ലാം ഒറ്റ റൂട്ടിലാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നത് 249 ഞാൻ കറങ്ങേണ്ടി വരുമെന്നാണ് തോന്നുന്നത് എൻ്റെ ഒരു ഇത് വെച്ചിട്ട്. അപ്പോൾ നമുക്ക് ഇനി അടുത്ത സ്പോട്ടിൽ കാണാം.